ഹലോ, നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇപ്പൊ ഞാൻ നിങ്ങളോടൊപ്പം അവർണാൽജിത്ത് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു തമിഴ് കല്യാണത്തിന്റെ അവരുടെ കുറച്ച് ചടങ്ങുകൾ, നാളുങ്ക്, അതുപോലെ മെഹന്തി, അങ്ങനത്തെ കുറച്ച് ചടങ്ങുകളൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇന്ന് നമുക്ക് അവരുടെ റിസപ്ഷനും കല്യാണം അങ്ങനത്തെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വ്ളോഗാണ് ടച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കാണണേ. ഇന്ന് നമ്മുടെ മാരേജ് റിസപ്ഷൻ ആണ്. അത് ഒരുപാടൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ റിസപ്ഷൻ പോലെ തന്നെയാണ് ഇത് ഉള്ളത്. പിന്നെന്താ, പിന്നൊരു പ്രത്യേകത ഉള്ളതെന്ന് പറയുന്നത് ഇവരുടെ റിസപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കല്യാണത്തിന് ശേഷമാണല്ലോ ചെക്കനും പെണ്ണും തമ്മിൽ കൂടിയിട്ട് ഒരുമിച്ച് റിസപ്ഷൻ നടത്തുക. അപ്പം ഇവർക്കത് കല്യാണത്തിന് മുന്നെയാണ് നടത്തുന്നത്. ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹോട്ടലിൽ വെച്ചാണ് ചെയ്തത്, അവിടെ ചെന്നൈയിലുള്ള ഗ്രീൻ പാർക്ക് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഗ്രീൻ പാർക്ക് ഹോട്ടലാണിത്. നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇൻഡോറിലാണ് റിസപ്ഷൻ നടത്തിയത്. പക്ഷേ ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഔട്ട്ഡോറാണ്. അപ്പോൾ നല്ലൊരു വൈബ്സ് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. 8 മണിക്കാണ് റിസപ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഇതൊക്കെയാണ് ആ ഒരു റിസപ്ഷൻ്റെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കല്യാണത്തിലേക്ക് പോകാം നേരെ. കല്യാണ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് കുറേ ടൈം ഉണ്ട് കേട്ടോ അവരെ ചടങ്ങ് എന്ന് പറയുന്നത്. ഇതൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. കുറേ സമയം ഇവർ ആ ഒരു ചടങ്ങുകളുള്ളതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഇവിടെ നിന്ന് തന്നെ കേട്ടോ, ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് നമുക്ക് ഉണ്ടാവുക. രാവിലെ തന്നെ തുടങ്ങും ഇവരെ ചടങ്ങുകളൊക്കെ. അങ്ങനെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എല്ലാം ഉണ്ടേനും ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം നല്ല വിശപ്പുണ്ടേനും. പെട്ടെന്ന് കഴിക്കാനുള്ള ഒരു ഇതുകൊണ്ട് മാത്രമല്ല നമ്മൾ കുറച്ച് ലേറ്റായി പോയിനു. കല്യാണ മണ്ഡപത്തിൽ ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ എന്താ പറയുക, തമിഴ് രീതിയിലും അതുപോലെ നമ്മുടെ കേരള സ്റ്റൈലും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചടങ്ങുകൾ നടത്തിയത്. താലി കെട്ടിയത് നമ്മളെ രീതിയിലാന്ന് പറഞ്ഞു, കാരണം അവർക്ക് കുറച്ചും കൂടെ ഉണ്ട് പോലും താലി ചർത്തിയ ആ ഒരു ചടങ്ങൊക്കെ. പിന്നെ കുറച്ച് അവരുടെ ചടങ്ങുകളും ഉണ്ടേനും. അവർ തമിഴ് ബ്രാഹ്മിൺ ആ കമ്മ്യൂണിറ്റിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ കുറച്ച് ചടങ്ങുകൾ അവരതും നമ്മളെ കുറച്ച് ചടങ്ങും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആദ്യം ചിക്കനെ മണ്ഡപത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവരും, അതിനുശേഷം പിന്നെ പെണ്ണിനെയും കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരും.
ചടങ്ങുകളുണ്ട്. കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് രണ്ടുപേരും കൂടി ചേർന്നിട്ട് കുറേ ചടങ്ങുകളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളത് ഈ പുടവ കൈമാറുന്നതാണ്. ഈ പുടവ കൈമാറിയതിന് ശേഷം അത് പോയിട്ട് പെണ്ണും ചെക്കനും മാറും കേട്ടോ, ഡ്രസ്സ് മാറിയിട്ട് വരും. പിന്നെ അതിനുശേഷമാണ് അടുത്ത ചടങ്ങുകൾ. രീതിയിലാണ് കെട്ടിയിട്ടുള്ളത്. ഇവർക്ക് വേറെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു താലി കെട്ടുന്നതിന് മുന്നേ. അപ്പം ഇത് നമ്മുടെ രീതിയിൽ തന്നെയാണ് താലി കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചെക്കനെ കൈമാറുന്ന മാല ഉണ്ടല്ലോ, അത് സാധാരണ നമ്മൾ പെണ്ണാണല്ലോ ചെക്കന് മാല ഇട്ട് കൊടുക്കുക. ഇതിലിപ്പം പെണ്ണിൻ്റെ അനിയൻ, പെണ്ണിൻ്റെ ആങ്ങളെയാണ് മാല ഇട്ട് കൊടുത്തിട്ടുള്ളത് ചെക്കന്. പിന്നെ അവരെ സദ്യയാണ്. അതിൽ നമ്മുടെ എന്താ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടല്ലോ, ആ റൈസ് ഉണ്ടതിനും പിന്നെ സാധാരണ ചോറും സാമ്പാറും പരിപ്പ് കറിയും നെയ്യും അങ്ങനെയൊക്കെ ആയിട്ടുള്ള സാധാരണ സദ്യയിലുണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ, പായസം പിന്നെ ഐസ്ക്രീം അങ്ങനത്തെ കുറേ സദ്യൻ്റെ കുറേ കാര്യങ്ങളൊക്കെ. അതിനുശേഷം പിന്നെ അവർ നമുക്ക് പോകുമ്പം ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ, എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടേനും. അതിൽ തേങ്ങയും പിന്നെ ഒരു സ്റ്റീൽ പാത്രമൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെയാണ് ഞങ്ങളെ ഒരു ചെന്നൈ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.